ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ചാനൽ. അപ്പം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ SIPനെ കുറിച്ചാണ്. അതായത് നമ്മുടെ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഓൾറെഡി കേട്ടിട്ടുണ്ടായി. നമ്മുടെ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാസത്തിൽ ഇത്ര എമൗണ്ട് വെച്ചിട്ട് നമുക്ക് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് SIP എന്ന് പറയുന്നത്. അതായത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നതാണ് SIP എന്ന് പറയുന്നത്. അതായത് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ്, അത് നമ്മൾ നോർമലി നമുക്ക് നമ്മൾ വീഡിയോകൾ കണ്ടായിരിക്കും. അത് എങ്ങനെയാണ് നമ്മൾ എന്താ സംഭവം, അതിൻ്റെ ബെനിഫിറ്റ് എന്താ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ കുറേ വീഡിയോയിൽ കണ്ടായിരിക്കും. അതായത് ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ നമ്മുടെ ഓരോ മാസത്തെ എമൗണ്ട് നമ്മൾ മ്യൂച്വൽ ഫണ്ടിലത്തെ ഓരോ എന്താ പറയുക ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അതും നമ്മളല്ല ഇൻവെസ്റ്റ് ചെയ്യുന്നത്, വേറെ ഏതെങ്കിലും ഒരു ഇതിൻ്റെ മാനേജേഴ്സ് അല്ലെങ്കിൽ ഇത് അറിയാവുന്ന ഒരാൾക്ക് കാശ് കൊടുത്തിട്ട് മാസം നമ്മൾ കാശ് കൊടുത്തിട്ട് അത് ഇൻവെസ്റ്റിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ല റിട്ടേൺ കിട്ടാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. ഇത് ഗ്യാരണ്ടീഡ് റിട്ടേണോ എന്നല്ല കേട്ടോ. അത് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഗ്യാരണ്ടീഡ് റിട്ടേണോ സംഭവമാണോ എന്നല്ല, അത് ഡിപ്പെൻഡ്സ് ആണ്. കറക്റ്റ് നമ്മൾ അതിൻ്റെ വാല്യൂ നോക്കണം, എല്ലാ മാസം നോക്കണം. SIP ആണെങ്കിൽ നിങ്ങൾക്ക് റെഗുലറായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. അത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിൽ വരുന്നതാണ് SIP എന്ന് പറയുന്നത്. നിങ്ങൾക്ക് 5 ഇയറിനൊക്കെ മിനിമം 5 ഇയർ 3 ഇയർ ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊന്ന് കാണിച്ചുതരാൻ പോകുന്നത് നമുക്ക് എങ്ങനെ നമുക്ക് SIP ഈസി ആയിട്ട് തുടങ്ങാൻ പോകുന്നതാണ് നമ്മളൊന്ന് കാണിച്ചുതരാൻ പോകുന്നത്. നമ്മളൊന്ന് കാണിച്ചുതരാൻ പോകുന്ന ആപ്പുകൾ ഗ്രോവ് ആപ്പാണ് മെയിൻ ആയിട്ട് നമ്മൾ കാണിച്ചുതരാൻ പോകുന്നത്. ഇത് ഗ്രോവ് ആപ്പിന്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നല്ല. ഞാൻ ഉപയോഗിക്കുന്നത് ഗ്രോവ് ആപ്പാണ്. ഗ്രോവ് ആപ്പ് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന വേറെ സെപ്പറേറ്റ് ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്സ്റ്റോക്സ് ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മണിഫൈ, ടാറ്റാ ക്യാപിറ്റലിലെ മണിഫൈ ഉപയോഗിക്കുന്നുണ്ട്, ഏഞ്ചൽ 1 ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് എന്ന് പറഞ്ഞ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ മൂന്നിലും വേണമെങ്കിൽ നമുക്ക് കാണിച്ചുതരാം എങ്ങനെ SIP തുടങ്ങേണ്ടത്. SIPയുടെ ഏത് SIP നിങ്ങൾ സെലക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ഞാൻ വേറെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്കെന്തെങ്കിലും അറിയാം, നമ്മുടെ SIPയുടെ ഡിഫറെൻ്റ് വെറൈറ്റി ഓഫ് SIPs നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് 100 രൂപ തൊട്ട് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് ആക്ച്വലി മന്ത്ലി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് നമ്മൾ എങ്ങനെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എങ്ങനെയാ, അതിൻ്റെ റിട്ടേൺസ് എങ്ങനെയൊക്കെ നമുക്ക് കിട്ടുക, അതൊക്കെ നമുക്ക് നമ്മുടെ ആപ്പിൽ നമുക്ക് അതിൻ്റെ കാൽക്കുലേറ്റേഴ്സ് കാണാനൊക്കെ ഉണ്ട്. അതിപ്പോൾ ഞാൻ ആക്ച്വലി റെക്കമെൻഡ് ചെയ്യല്ല കേട്ടോ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം പോയിട്ട് SIPയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. എന്താ വെച്ചാൽ ഇതെല്ലാം നിങ്ങൾ ഓൾറെഡി നമ്മുടെ പരസ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുക. മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഫിക്സഡ് റിട്ടേൺ തരുന്ന, നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ഫിക്സഡ് റിട്ടേൺ തരുന്ന ഒരു സംഭവമല്ല. അപ്പോൾ ഇത് വാരിയിങ് ആണ്. അതുകൊണ്ടാണ് അത്രയും ചിലപ്പോൾ ചിലതിന് 85% ഒക്കെ റിട്ടേൺ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ട് നമുക്ക് FT നമ്മുടെ SIP ഒക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ അത് നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഷെയറിൻ്റെ വാല്യൂ ഒക്കെ സംഭവങ്ങളൊക്കെ അനുസരിച്ച് മാർക്കറ്റ് അനുസരിച്ച് ഇത് വാരി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു ഫിക്സഡ് റിട്ടേൺ സംഭവമല്ല, റിസ്ക് ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അത് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ആപ്പിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണിച്ചിട്ടാ. അപ്പോൾ അതിന് മുമ്പ് ചാനൽ പുതിയൊന്നും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒക്കെ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യാത്തവർ കണ്ടുവെക്കുക. ഫോളോ ചെയ്യുക, ലിങ്ക് കാര്യങ്ങൾ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലും വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്നാലും നമുക്ക് നമ്മുടെ മെസ്സേജിൻ്റെ ഓപ്ഷൻ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാം ചാനൽ കാണാത്തവർ പോയി കണ്ടുവെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഞങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ പോവാം. അപ്പോൾ നമ്മൾ നമ്മുടെ മൊബൈലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് എങ്ങനെ SIP തുടങ്ങണമെന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റാണ് നമ്മൾ ഗ്രോ ആപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആപ്പിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പോൾ തലപ്പോഴൊക്കെ ഡയറക്റ്റ് കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്ന നമ്മുടെ ഗ്രോ ആപ്പിൻ്റെയാണ്. അപ്പോൾ ഗ്രോ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ സൗദി ബാങ്കിൻ്റെ ഷെയർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഗ്രോ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പേജ് തന്നെ നമുക്ക് ഇങ്ങനെയാണ് വരിക. അപ്പോൾ നിങ്ങൾ KYC കാര്യങ്ങളൊക്കെ ചെയ്താണെങ്കിൽ നിങ്ങൾക്ക് ഇനീഷ്യൽ പേജ് നമുക്ക് ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന താഴെ സ്റ്റോക്ക് എന്നുണ്ട്, മ്യൂച്വൽ ഫണ്ട് എന്നുണ്ട്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് പോവാം. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ പോകുമ്പോൾ നമുക്ക് എക്സ്പ്ലോർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് ഇങ്ങനെ ഫസ്റ്റ് വരിക. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് പോപ്പുലർ ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ കുറെണ്ണം കാണിക്കുന്നുണ്ട് കേട്ടോ. ICICI പ്രൊഡൻഷ്യൽ അങ്ങനെ മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ ഇവിടെ താഴെ നോക്കിക്കഴിഞ്ഞാൽ ഹൈ റിട്ടേൺസ് തരുന്ന മ്യൂച്വൽ ഫണ്ട്, അതുപോലെ SIP വിത്ത് 500 രൂപ, അതുപോലെ തന്നെ ടാക്സ് സേവിങ്സ് SIPs അങ്ങനെയൊക്കെ പറഞ്ഞൊന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ SIP നിങ്ങൾക്ക് തിരഞ്ഞെടുക്കണതിന് റിസർച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കിയിട്ട് തിരഞ്ഞെടുക്കുകയാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഹൈ റിട്ടേൺസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹൈ റിട്ടേൺസ് സെലക്ട് ചെയ്യാം. പക്ഷേ അതിനൊക്കെ റിസ്ക് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ ഹൈ റിട്ടേൺസ് എടുത്താൽ തന്നെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് ഫസ്റ്റ് കാണിക്കുന്നത് കോൺ സ്മോൾ ക്യാപ് ഫണ്ട് ഡയറക്റ്റ് പ്ലാൻ ആണ്. അപ്പോൾ അത് ഡയറക്റ്റ് പ്ലാൻ ഗ്രോത്തിൻ്റെ ഒരു ഇക്വിറ്റി, നമ്മുടെ എന്താ പറയുക ഇക്വിറ്റി ഒരു മ്യൂച്വൽ ഫണ്ടാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 3 ഇയർ ഇവിടെ കാണിക്കുന്നുണ്ട്. 67% വരെ റിട്ടേൺ കിട്ടാവുന്ന ഒരു ഒരു എന്താ പറയുക മ്യൂച്വൽ ഫണ്ടാണ് ഇത്. 67% കിട്ടുന്നവരെ കാണിച്ചു കഴിഞ്ഞാൽ അത് ഫിക്സായിട്ട് കിട്ടണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ആണ് ഇത് താഴെ പോകുമ്പോൾ വേറെ കാര്യം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന സ്മോൾ ക്യാപ്പാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനായിരിക്കും കുറേ ടൈപ്പ് ഇങ്ങനത്തെ കാണാനുണ്ടാവും നിങ്ങൾക്ക് ഇവിടെ താഴെ. ഇപ്പോൾ ബാക്കിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ലാർജ് ക്യാപ്പ്, മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് എന്ന് കണ്ടറിയും. അതെന്താണെന്ന് ഞാൻ ചുമ്മാ ആദ്യം തന്നെ പറഞ്ഞതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല. അപ്പോൾ ലാർജ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലാർജ് കമ്പനീസ്, അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ടാറ്റ, അതുപോലെ റിലയൻസ് അങ്ങനത്തെ വരുന്നതാണ് ലാർജ് കമ്പനീസ്. മിഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരു മിഡിൽ റേഞ്ചിലൊക്കെ വരുന്ന കമ്പനീസിൽ, സ്മോൾ ക്യാപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റാർട്ടപ്പ്സും സംഭവങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും ഇപ്പോൾ ലാർജ് ക്യാപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നോർമലി റിട്ടേൺസ് കുറവായിരിക്കും, പക്ഷേ റിസ്ക് കുറവായിരിക്കും. മിഡ് ക്യാപ്പിൽ ഇട്ടാൽ അത് രണ്ടും തന്നെ ആവറേജിൽ വരും. സ്മോൾ ക്യാപ്പിൽ ഇട്ടാൽ റിട്ടേൺസ് കൂടുതലായിരിക്കും, പക്ഷേ
റിസ്ക് കൂടുതലായിരിക്കും. എന്താ വെച്ചാൽ സ്റ്റാർട്ടപ്സും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് വിചാരിക്കുന്നു, കാണുന്നുണ്ട് വിചാരിക്കുന്നു, നമ്മുടെ ലൈറ്റ് കുറച്ച് ഓവറായിട്ട് എക്സ്പോഷ്യർ വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ള സംഭവം സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഉമ്മ കാണിച്ചു തരുന്നുണ്ട്, നമ്മുടെ എസ് ഐ പി സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇപ്പോൾ ഞാൻ ഫസ്റ്റിൽ തന്നെ ഒന്നെങ്കിൽ കോണ്ടിലെടുക്കുക അല്ലെങ്കിൽ ഐ സി സിയിൽ എടുക്കുക. ഇതെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും കണ്ടു, നമുക്ക് ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഒരു ഇത് കാണിക്കുന്ന സംഭവം കാണിക്കും ഇവിടെ. പിന്നെ നമുക്കിവിടെ വൺ ടൈം എന്ന് കാണിക്കുന്നുണ്ട്. വൺ ടൈം ഒന്നെങ്കിൽ നമുക്ക് ഒരു ഹ്യൂജ് ലംസം എമൗണ്ട് ആയിട്ട് ഇടാം, അല്ലെങ്കിൽ എസ് ഐ പി ആയിട്ട് ഇടാം. ഇപ്പോൾ നമുക്കിവിടെ റിട്ടേൺ കാൽക്കുലേറ്റർ ഒക്കെ ഓപ്ഷൻ ഉണ്ട്. നിങ്ങളിപ്പോൾ 5000 വെച്ച് 6 മാസം അല്ലെങ്കിൽ ഒരു 1 ഇയർ ആക്കി വെച്ചിരിക്കുക, 6000 വെച്ചൊരു നമ്മളിപ്പോൾ ഒരു 1 ഇയറിനൊന്നും നമ്മൾ എസ് ഐ പി തുടങ്ങിയിട്ട് കാര്യമായിട്ടാ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റാണ് എസ് ഐ പി എന്ന് പറയുന്നത്. ഇപ്പോൾ 3 ഇയർ കൊടുക്കുക, 3 ഇയർ നമ്മൾ 5000 വെച്ച് എസ് ഐ പി ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ് കാണിക്കുന്നത് കണ്ടു. നമ്മൾ ടോട്ടൽ ഇൻവെസ്റ്റ് ചെയ്ത് 1,80,000 ആണ് നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കുന്നു, ഇവിടെ കാണുന്നുണ്ട് ചെയ്യുന്നു 1,80,000 ആണ്. അപ്പോൾ വുഡ് ഹാവ് ബിക്കം 2,69,000 വരെ നമുക്ക് ഇതിൽ റിട്ടേൺ കിട്ടാവുന്ന ഒരു കാപ്പാസിറ്റി നമുക്ക് ഈ മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. അതായത് 49% നമുക്ക് എക്സ്ട്രാ റിട്ടേൺ വരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത വരുന്നത്. അപ്പോൾ ഇതെല്ലാത്തിനും നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ മെയിൻ ആയിട്ട് നോക്കേണ്ട ഒരു സംഭവമാണ് എക്സ്പെൻസ് റേഷ്യോ, എക്സിറ്റ് ലോഡ്, ടാക്സ്. അപ്പോൾ എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് 1.04%, അതായത് കൂടുതലാണ്. അതായത് നമുക്ക് റിട്ടേൺ നമ്മളിത് ക്യാൻസൽ ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ അവരുടെ ഒരു എക്സ്പെൻസ് ഈ നമ്മുടെ എമൗണ്ടിൽ നിന്ന് എടുക്കുമ്പോൾ അതാണ് ഈ കാണിക്കുന്നത് എക്സ്പെൻസ് റേഷ്യോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 1% എന്നൊക്കെ പറയുന്നത് ആക്ച്വലി കൂടുതലാണ്. 1% നമ്മുടെ കട്ടിയവർ എക്സെറ്റ് ലോഡ് എന്ന് പറയുന്നതും അതും അത് തന്നെയാണ്. നിങ്ങൾ റിഡീം 3 മാസം മുമ്പ് റിഡീം ചെയ്ത് കഴിഞ്ഞാൽ 1% എക്സെറ്റ് ലോഡ് കൊടുക്കും കേട്ടോ. പിന്നെ ടാക്സ് ഇംപ്ലിക്കേഷൻ സംഭവമൊക്കെ എല്ലാത്തിനും ഉള്ളതാണ്. പിന്നെ നിങ്ങൾ നോക്കേണ്ട വേറൊരു സംഭവമാണ് നമ്മുടെ ഹോൾഡിങ്സ്. നമുക്ക് ഇതിൽ ഏതിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, അതായത് ടാറ്റാ സ്റ്റീൽ വരുന്നുണ്ട്, ഇപ്പോൾ JSW സ്റ്റീൽ വരുന്നുണ്ട്, സിമെൻറ്റ്, അങ്ങനത്തെ സംഭവത്തിലൊക്കെയാണ് ഇത് ഇൻവെസ്റ്റ് ആവുന്നത്, അതായത് ഇത് ICICI പ്രൊഡൻഷ്യലിൻ്റെ. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഞാൻ സെലക്ഷൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല, അത് നിങ്ങളെ റിസർച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അത് നമ്മൾ റെക്കമെൻഡേഷൻ നോക്കിയിട്ട് സെലക്ട് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത് എല്ലാ ടൈമിലും വേറെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ റിസർച്ച് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ട സംഭവമാണ്. എങ്ങനെ SIP തുടങ്ങാനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിപ്പോൾ കണ്ടു സ്റ്റാർട്ട് SIP കൊടുക്കുക, എത്ര എമൗണ്ട് നിങ്ങൾക്ക് SIP വേണ്ടത്. ചിലതിനൊക്കെ നമുക്ക് 100 രൂപ വെച്ച് തുടങ്ങാൻ പറ്റും, ഇതിനൊക്കെ നമുക്ക് 100 രൂപ വെച്ച് തുടങ്ങാണ്ടു. 100 കൊടുക്കുമ്പോൾ നമുക്ക് ഒരു വരുന്നുണ്ടോ. അപ്പോൾ നിങ്ങളിതിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, ആ അക്കൗണ്ട് തന്നെ നമ്മൾ ഡെബിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അത് നമ്മുടെ അക്കൗണ്ട് നമ്മുടെ ആ എമൗണ്ട് ക്യാൻസലാവും. അപ്പോൾ SIP തുടങ്ങുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ ഒരു ഡിമാൻഡ് അക്കൗണ്ട് തുടങ്ങുമ്പോൾ അതിലൂടെ ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ പറയും. ആ അക്കൗണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കണം നമ്മൾ ഇൻസ്റ്റാൾമെൻറ്റ് എമൗണ്ട് അടക്കാനൊക്കെ കേട്ടോ. അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ ഗൂഗിൾ പേ ചെയ്യാം, നെറ്റ് ബാങ്കിങ് ചെയ്യാം, നമുക്ക് അവിടെ സെലക്ട് ചെയ്യാൻ പറ്റും കണ്ടു. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ട് നമ്മുടെ കർണാടക ബാങ്ക് തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ഗൂഗിൾ പേയിലും ആ ബാങ്ക് സെലക്ട് ചെയ്യണം, നെറ്റ് ബാങ്ക് ആയിരിക്കും ആ നെറ്റ് കർണാടക ബാങ്കിൻ്റെ നെറ്റ് ബാങ്കിങ് സെലക്ട് ചെയ്യണം. അങ്ങനെ വേണം. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വേറെ ഇത് അതിൽ നമ്മളിപ്പോൾ ഒരു കർണാടക ബാങ്ക് കൊടുത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ട സമയത്ത് ഗൂഗിൾ പേയിൽ പോയിട്ട് നമ്മൾ ആക്സിസ് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്യാൻസലാവും. അപ്പോൾ അത് രണ്ടും സെയിം ബാങ്ക് അക്കൗണ്ട് തന്നെ ചെയ്യാൻ നോക്കണം കേട്ടോ. നോക്കണം നല്ല ചെയ്യണം, എന്നാലും അത് ക്യാൻസൽ അല്ല നമ്മുടെ സക്സസ്ഫുൾ ആവുള്ളൂ ട്രാൻസാക്ഷൻ. അതാണ് നിങ്ങൾക്ക് വേറൊരു പോയിന്റ് നോക്കാനുള്ളത്. പിന്നെ നിങ്ങൾക്ക് SIP ഇഷ്ടമുള്ള എമൗണ്ട് കൊടുക്കുക, 1,000 കൊടുത്ത് 1,000 കൊടുക്കുക, സ്റ്റാർട്ട് SIP കൊടുക്കുക. അടുത്ത വഴി നിങ്ങൾ ഓൾറെഡി കണ്ടതാണ് നമ്മുടെ ഒരു OTP ഒരു മോദറൈസ് ആവാൻ, അത് കഴിഞ്ഞ് നമുക്ക് UPIയിലേക്ക് പോവും. UPIയിൽ നമ്മുടെ പിന്നെ കൊടുക്കുക, സംഭവം അലൗട്ടായി ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഒരു നോർമലി ചിലപ്പോൾ ഒരു 24 hours എടുക്കും നമുക്ക് ആ ഷെയർ ഇട്ട് അലൗട്ട് ആവാനൊക്കെ. അതിൻ്റെ മെസ്സേജ് നമുക്ക് അതിന് ശേഷം വരും കേട്ടോ. അപ്പോൾ അത്രയുള്ള സംഭവം എങ്ങനെ SIP തുടങ്ങാമെന്ന്. ഇപ്പോൾ നമ്മളിന്ന് കാണിച്ചത് ഗ്രോ ആപ്പിൻ്റെയാണ്. അപ്പോൾ ഏഞ്ചൽ ഫണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഞ്ചൽ ഫണ്ടോ ആണെങ്കിൽ നമ്മളിപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊന്ന് ഫേസ് ID ഉപയോഗിക്കട്ടെ. അപ്പോൾ ഇന്ന് നമ്മുടെ മാർക്കറ്റ് കുറച്ച് ഡൗൺ ആണ് കേട്ടോ, 15 cents ഡൗൺ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൂടെ കാണാൻ വേണ്ടിയായിരിക്കും മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ അവിടെ തൊടുക, അതിലുള്ളിൽ കയറി കഴിഞ്ഞാൽ കൂടെ കാണാൻ SIP വിത്ത് 100, SIP വിത്ത് 500, ഹൈ റിട്ടേൺ SIP, ടോപ്പ് റേറ്റഡ് ഇൻഡെക്സ് ഫണ്ട് ആണെങ്കിൽ ഇൻഡെക്സ് ഫണ്ട് സെലക്ട്. ഇൻഡെക്സ് ഫണ്ട് ആകുമ്പോൾ നിങ്ങൾക്കൊരു ഫിക്സഡ് റിട്ടേൺ കിട്ടുന്ന ഒരു സംഭവമാണ്, കുറച്ചൊരു റിസ്ക് കുറവാണ്. ഇൻഡെക്സ് ഫണ്ട് ആകുമ്പോൾ ഡെപ്റ്റിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിസ്ക് കുറവാണ്. അപ്പോൾ ഇക്വിറ്റിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് റിസ്ക് കൂടുതലായിരിക്കും, അതാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ ഇൻഡെക്സ് ഫണ്ട് ആണെങ്കിൽ ഇൻഡെക്സ് ഫണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൽ തന്നെ നമുക്ക് കുറവ് കാണാൻ കണ്ടോ. ഇതിൽ നമുക്ക് ഇപ്പോൾ എക്സാമ്പിൾ ICICI പ്രൊഡൻഷ്യലിൻ്റെ എടുത്തു കഴിഞ്ഞാൽ 26% നമുക്ക് 3 ഇയറിൽ റിട്ടേൺ കാണിക്കുന്നത്. അപ്പോൾ ഇതിലന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ. നമുക്ക് ഇൻഡെക്സ് ഫണ്ട് ആകുമ്പോൾ നമുക്ക് എക്സ്പെൻസ് റേഷ്യോ ഒക്കെ കുറവായിരിക്കും. ഇതിൽ നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഷെയറിലൊക്കെ റിലയൻസിൽ, HDFC ബാങ്കിൽ, ICICI ബാങ്കിൽ, ഇൻഫോസിസിൽ, അങ്ങനെയൊക്കെ സംഭവത്തിലാണ് ഇതിൽ ഇൻവെസ്റ്റ് ആവുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇങ്ങനെ ഇത് എല്ലാത്തിനും ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എല്ലാ ആപ്പിലും ഇതുപോലെ കാണിച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് എല്ലാത്തിനും സെയിം തന്നെയാണ് കേട്ടോ. SIP കൊടുക്കുക, ഇവിടെ SIP നിങ്ങൾക്ക് ഓപ്ഷൻ കാണാം. ഇൻവെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ഉണ്ടോ നിങ്ങൾക്ക് SIP എമൗണ്ട് സെലക്ട് ചെയ്യാം, ഇവിടെ ഏത് ഡേറ്റിനാണ് നമ്മളെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഇതെല്ലാത്തിനും സെയിം തന്നെയാണ്. നമ്മളിപ്പോൾ ഓരോ ആപ്പിൽ ഡിഫറൻസും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാത്തിനും ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ ഗ്രോവ്, അതുപോലെ തന്നെ
ടാറ്റ ക്യാപിറ്റലിൻ്റെ മണിഫൈ ഉപയോഗിക്കുന്നുണ്ട്, ആക്സിസ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ഡയറക്റ്റ് ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് എന്താ വെച്ചാൽ ആക്സിസ് ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ട്, അപ്പോൾ അങ്ങനെ കൂടെ ഉപയോഗിക്കുന്നതാണ്. നമുക്കൊരു ഫ്രീ ഇടിൻ്റെ നമ്മുടെ ഡിമാൻഡ് അക്കൗണ്ട്. ലാസ്റ്റ് അപ്സ്റ്റോക്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്സ്റ്റോക്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗ്രോ ആപ്പിനെ കുറിച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്. അപ്പോൾ നിങ്ങളൊരു ബിഗിനറൊക്കെ ആണെങ്കിൽ ഞാൻ എന്തായാലും ഗ്രോ ആപ്പിനെ റെക്കമെൻഡ് ചെയ്യുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഫേസ് ഐ ഡി എടുത്തില്ല, അതാണ് നോക്കിയപ്പോൾ. അപ്പോൾ നാവി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നാവിയും ഈസി ആയിട്ട് റെക്കമെൻഡ് ചെയ്യാം. പക്ഷേ നമുക്കിതിൽ എല്ലാ ടൈപ്പ്സ് എസ് ഐ പിയും അവൈലബിൾ അല്ല നാവിയിൽ. പക്ഷേ യു എസ് സ്റ്റോക്സുകളൊക്കെ ഉണ്ട് കേട്ടോ, അങ്ങനത്തെ ഗുണമുണ്ട്. ഞാനിതിലും നമ്മൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ സെപ്പറേറ്റ് വേറെ വീഡിയോ ചെയ്യാം. എന്താ വെച്ചാൽ നാവിയിൽ നമുക്ക് ലോൺസും കാര്യങ്ങളൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ക്യാഷ് ലോൺസ്, നാവി മ്യൂച്വൽ ഫണ്ട്, നാവി ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് ഹോം ലോൺസ് ഉണ്ട്, നാവി ഗോൾഡ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് വേറെ വീഡിയോ ചെയ്യാം. ബ്ലാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ക്ലിയർ ടാക്സുകാരാണ്, അവരാണ്. അപ്പോൾ അതും ഞാൻ ആക്ച്വലി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഗ്രോ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കിൻ്റെയാണ്. അപ്പോൾ ബ്ലാക്കിന് കുറച്ച് ഇനീഷ്യൽ അന്വേഷണവും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിലുണ്ടോ, ഇതിൽ നമുക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കാണാം നിങ്ങൾക്ക്. ഇവിടെ എന്താ പറയുക, മ്യൂച്വൽ ഫണ്ട് സെപ്പറേറ്റ് ആരെ കാണാണ്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ടാക്സ് സേവിങ് ആണോ, ഇക്വിറ്റി ആണോ. ഇക്വിറ്റി ആകുമ്പോൾ നിങ്ങൾക്ക് റിസ്ക് കൂടുതലായിരിക്കും, ഡെപ്റ്റ് ആകുമ്പോൾ റിസ്ക് കുറവാണ്. അതിനനുസരിച്ച് റിട്ടേണിന് ഡിഫറൻസ് വരും. ഡിവിഡൻറ്റിനുണ്ട്, ഹൈബ്രിഡ് ഉണ്ട്. ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ലാർജ് ക്യാപ്പിലും സ്മോൾ ക്യാപ്സിലും വരും. അതങ്ങനെ രണ്ടെണ്ണത്തിലായിട്ട് മാറി മാറി ചെയ്യുന്നതാണ് ഹൈബ്രിഡ് എന്ന് പറയുന്നത്. അതിൽ നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക റിസർച്ച് അനാലിസിസ് ഒക്കെ നോക്കിയിട്ട് സെലക്ട് ചെയ്യാട്ടാ. അപ്പോൾ ഇതിങ്ങനെയാണ് ഈസി ആയിട്ട് എസ് ഐ പി തുടങ്ങാം. അപ്പോൾ നിങ്ങളൊരു എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ലെങ്കിൽ വേഗം ചാടി കയറി തന്നെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രോ ആപ്പിൻ്റെ കൊടുക്കാം, മണിഫൈൻ്റെ കൊടുക്കാം, ഏഞ്ചൽ വണ്ണിൻ്റെ കൊടുക്കാം, ബ്ലാക്കിൻ്റെ കൊടുക്കാം. അതിൽ ഏറ്റവും ബെസ്റ്റും ഗ്രോ തന്നെയാണ്, ഈസിയാണ്. അപ്പോൾ കയറി ഡൗൺലോഡ് ചെയ്തിട്ട് തുടങ്ങാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. എന്തായാലും സംശയിക്കേണ്ട കമൻറ്റ് ചെയ്താൽ മതി. അടുത്ത വീഡിയോ കാണാം. ബൈ.